ചിന്തി വീണ്ടെടുത്ത ജീവനാഥനെ വാഴ്ത്തുവീൻ, വീണു വന്നിപ്പീൻ. വീണു വിട്ടോടി പാപക്കുഴിയിൽ വീണു വലഞ്ഞു കാണാതെ പോയി നാം. കണ്ടെടുക്കുവാൻ നമ്മെ വീണ്ടെടുക്കുവാൻ വീട്ടിലെത്തും വരെ തോളിലേന്തുവാൻ സ്നേഹ കയ്യിൽ താങ്ങുവാൻ. വീട്ടിലെത്തും വരെ തോളിലേന്തുവാൻ സ്നേഹ കയ്യിൽ താങ്ങുവാൻ. വാഴ്ത്തുവീൻ ക്രിസ്തു യേശുവിൻ, പാദം വന്ദിപ്പീൻ. രക്തം ചിന്തി വീണ്ടെടുത്ത ജീവനാഥനെ വാഴ്ത്തുവീൻ, വീണു വന്ദിപ്പീൻ. സ്വർഗത്തിലും ഈ ഭൂമിയിലും സർവാധികാരം പ്രാപിച്ച നായകൻ ആരെയാണ്ടൻ സേവ ചെയ്യുവിൻ, പാദസേവ ചെയ്യുവിൻ. ലോകാവസാനം വരെ കൂടെയുള്ളവൻ, മാറാതെന്നുമുണ്ടവൻ. ലോകാവസാനം വരെ കൂടെയുണ്ടവൻ, മാറാതെന്നുമുണ്ടവൻ. വാഴ്ത്തുവീൻ ക്രിസ്തു യേശുവിൻ, പാദം വന്ദിപ്പീൻ. രക്തം ചിന്തി വീണ്ടെടുത്ത ജീവനാഥനെ വാഴ്ത്തുവീൻ, വീണു വന്ദിപ്പീൻ. കൈവേലയെല്ലാം വീഴുന്നു വീണ്ടിൽ, കൈവശമാകും നമ്മൾക്കു ഭാവിയിൽ. കാന്തനോട് ആനന്ദിച്ചിടാം, അവിടാശ്വസിച്ചിടാം. കാലങ്ങളെ വിശ്വസിച്ചവർ എല്ലാം ഒന്നു ചേർന്നിടും. കാലങ്ങളെ വിശ്വസിച്ചവർ എല്ലാം ഒന്നു ചേർന്നിടും. വാഴ്ത്തുവീൻ ക്രിസ്തു യേശുവിൻ, പാദം വന്ദിപ്പീൻ. രക്തം ചിന്തി വീണ്ടെടുത്ത ജീവനാഥനെ വാഴ്ത്തുവീൻ, വീണു വന്ദിപ്പീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുയേശുവിൽ കൂടി ഞങ്ങളെ അത്യധികം സ്നേഹിക്കുന്ന കർത്താവേ, ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് അങ്ങയുടെ സന്നിധിയിൽ ഇങ്ങനെ കടന്നു വരുവാൻ അവിടുന്ന് തന്ന സാവകാശത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പട്ടണത്തിൻ്റെ വിവിധ ഇടങ്ങളിലായിരുന്നു ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവെ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തവൻ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നതിനും അതിന് നന്ദി പറയുന്നതിനുമായി അവിടെ ഞങ്ങളെ കൂട്ടിവരുത്തിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ അവിടുന്ന് കാത്ത് പരിപാലിച്ച വിധങ്ങൾ എത്രയോ വലിയതെന്ന് ഓർത്ത് നന്ദിയോടെ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കർത്താവെ അവിടുന്ന് തന്നിരിക്കുന്ന കൃപയ്ക്കനുസരിച്ച് അങ്ങയെ ആരാധിക്കുന്നതിനും സ്തുതിക്കുന്നതിന് ആവശ്യമായ ചിന്തകൾ, സ്തുതി, സ്തോത്ര ഗീതങ്ങൾ എല്ലാം തന്ന് ഞങ്ങളെ അവിടുന്ന് സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇതിന് യോഗ്യതയില്ലാതെ കഴിയുന്ന അനേകർ ഞങ്ങളുടെ മധ്യേ ഉണ്ടല്ലോ, അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ,
ഞങ്ങൾ ഇങ്ങനെ കടന്നു വരുവാൻ അവിടുന്ന് തന്ന സാവകാശത്തെ ഓർത്ത് വീണ്ടും ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇവിടേക്കുള്ള യാത്രയിൽ വഴിമധ്യയായിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർക്കുകയാണ്. തക്ക സമയത്ത് അവരും കടന്നു വന്ന് ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ ആരാധിക്കുന്നതിനാവശ്യമായ ചിന്തകൾ, ആലോചനകൾ തരണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ സ്വയം യാതൊരു നിലയിലും ഉയരുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുകൊണ്ട് ഞങ്ങളുടെ സ്തുതി സ്തോത്രങ്ങൾ നിങ്ങളുടെ സന്നിധിയിൽ അർപ്പിക്കാൻ അവിടെ ഞങ്ങളെ ഈ പ്രഭാതത്തിൽ സഹായിച്ചാട്ട് എല്ലാ നന്മകൾക്കായി ഞങ്ങളെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാം ഞങ്ങൾക്കായി ജീവൻ വെച്ച് ഞങ്ങൾക്കായി വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ അർപ്പിക്കുന്നു. ദയവായി സ്വീകരിക്കണം സ്വർഗീയ പിതാവേ. നമുക്ക് മലയാളം പാട്ട് പുസ്തകത്തിലെ ഒരു പാട്ട് കൂടെ പാടാം. രണ്ടാമത്തെ പാട്ടിൻ്റെ ആദ്യത്തെ 2 ചരണങ്ങളും ഒടുവിലത്തെ 2 ചരണങ്ങളും. സോങ് നമ്പർ 2 ഫ്രം മലയാളം സോങ് ബുക്ക്. ആദ്യത്തെ 2 ചരണങ്ങളും ഒടുവിലത്തെ 2 ചരണങ്ങളും. ആരാധനയ്ക്ക് സഹായകരമായ ഒരു സങ്കീർത്തന ഭാഗം വായിപ്പാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനം 95, Psalm 95. വരുവീൻ, നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ ചെല്ലുക, സങ്കീർത്തനങ്ങളോടെ അവനെ ഘോഷിക്കുക. യഹോവ മഹാദൈവമല്ലോ, അവൻ സകല ദേവന്മാർക്കും മീതെ മഹാരാജാവ് തന്നെ. ഭൂമിയുടെ അധോഭാഗങ്ങൾ അവൻ്റെ കയ്യിലാകുന്നു, പർവ്വതങ്ങളുടെ ശിഖരങ്ങളും അവനുള്ളവ. സമുദ്രം അവനുള്ളത്, അവൻ അതിനെ ഉണ്ടാക്കി. കരയെയും അവൻ്റെ കൈകൾ മെനഞ്ഞിരിക്കുന്നു. വരുവീൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. 7-ാം വാക്യം. അവൻ നമ്മുടെ ദൈവമാകുന്നു, നാമോ അവൻ മേയിക്കുന്ന ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ. 95. Read Psalm 95 verses from 1 to 7. O come, let us sing to the Lord, let us shout joyfully to the rock of our salvation. Let us come before his presence with thanksgiving. Let us shout joyfully to him with psalms. For the Lord is the great God, the great King above all gods. In his hand are the deep places of the earth. The heights of the hills are his also. The sea is his, for he made it, and his hands formed the dry land. O come, let us worship and bow down. Let us kneel before the Lord our Maker, for he is our God. We are the people of his pasture and the sheep of his hand. നമുക്ക് വളരെ സുപരിചിതമായ ഒരു സങ്കീർത്തന ഭാഗമാണിത്. നാം സാധാരണ ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗം തന്നെയാണിത്. It's a very familiar psalm to us, and we use this psalm very often in worship. സങ്കീർത്തനക്കാരൻ തനിക്ക് ചുറ്റുമുള്ള അവസ്ഥയെ കണ്ടുകൊണ്ട് ദൈവത്തെ കാണുകയും മറ്റുള്ള ദൈവങ്ങളെ കണ്ട് അതൊന്നും ദൈവമല്ല, യഥാർത്ഥ ദൈവമല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് തന്നെ എത്തിച്ചേരുകയും ചെയ്യുന്നു. The psalmist here is observing all around him, and he is coming to this realization that there is only one God, the one who created the earth. തികച്ചും വ്യത്യസ്തനായ ഒരു ദൈവത്തെ ദാവീദ് അവിടെ കാണുകയാണ്. And
he sees a God that is separate from all the other gods that he sees around in the nations. മറ്റെല്ലാവരെക്കാളും വലിയവനായ ഒരു ദൈവത്തെ താൻ അവിടെ കാണുകയും അത് തിരിച്ചറിയുകയും ചെയ്യുകയും അത് ആ ദൈവത്തിന് നന്ദി കരയറ്റുന്നതിന് ആഹ്വാനം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ്. He sees the Lord. In verse 3 we read, the Lord is a great God, he is a great king, he is above all gods. ദൈവം വലിയവനാണെങ്കിൽ, ദൈവം വലിയവനെന്ന് ഇവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം വലിയവനെങ്കിൽ നാം എത്രമാത്രം അവനെ സ്തുതിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഏത് രീതിയിൽ നാം അവനെ സ്തുതിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. And we need to remind ourselves that this is a great God, and that is the reason we need to worship this God. ഈ ദൈവം വലിയവൻ എന്നുള്ളതിന് നിരവധി കാരണങ്ങൾ തുടർന്നുള്ള വേദ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. And we see all the reasons mentioned here. Why is he a great God? ഭൂമിയുടെ അധോ ഭാഗങ്ങൾ അവൻ്റെ കയ്യിൽ ആകുന്നു, പർവ്വതങ്ങളും ശിഖരങ്ങളും അവനുള്ളത്. അങ്ങനെ നിരവധി കാരണങ്ങൾ നമുക്കവിടെ തുടർന്ന് വായിക്കാൻ കഴിയും. In verse 4 we read, the deep places of the earth are his, the heights of the hills are also his. ഇതെല്ലാം ഓർത്തുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, let us shout joyfully to him with psalms. അത് ഇംഗ്ലീഷിൽ മറ്റൊരു പരിഭാഷയിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. let us shout എന്നാണ് കൊടുത്തിരിക്കുന്നത്. And in verse 2 we see, because of all these reasons, let us shout joyfully to him. ഇവിടെ നാം മലയാളത്തിൽ വായിക്കുന്നത്, വരുവീൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക. ഉല്ലസിച്ച് ഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ആർപ്പോടെ തന്നെ ദൈവത്തെ സ്തുതിക്കുക എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. And it means to have an emotion of joy while you are worshiping. അത്യുച്ചത്തിൽ അവനെ സ്തുതിക്കേണ്ട കാരണമുണ്ട്. It's a shout for joy. കാരണം സമുദ്രവും ഭൂമിയിൽ ഉള്ളതും ഉയരങ്ങളിലുള്ളതും സകലവും അവൻ്റെ കാൽ കീഴെയായിരിക്കുന്നു. Because he is the creator and everything is under this. സകലത്തിൻ്റെ ഉടമയും അവൻ തന്നെ, നമ്മുടെ സൃഷ്ടിതാവ് അവൻ തന്നെ എന്ന് നമ്മൾ തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കുന്നു. He is the one who created and he is our rock. നമ്മെ നിർമ്മിച്ച ഈ ദൈവത്തെ നമസ്കരിപ്പാൻ, ആരാധിപ്പാൻ, സ്തുതിപ്പാൻ ദൈവം നമുക്ക് ഒരു ദിവസം കൂടി തന്നിരിക്കുകയാണ്. And we have got one more day to come before this God to worship him. ആ ദൈവത്തെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഉയരുന്ന സ്തുതി സ്തോത്രങ്ങളാൽ സ്തുതിക്കാം, ആരാധിക്കാം. Let us worship this God. ഈ ദൈവം നമ്മെ അനുദിനം നടത്തി പരിപാലിക്കുന്ന ഒരു ദൈവമായിട്ട് നമുക്ക് തുടർന്നുള്ള വാക്യങ്ങൾ കാണുവാൻ കഴിയും. 6-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, വരുവീൻ നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. അവൻ നമ്മുടെ ദൈവമാകുന്നു, നാമോ അവൻ മേയിക്കുന്ന ജനവും അവൻ്റെ കൈക്കിലെ ആടുകളും തന്നെ. Not only is this God our maker, not only is he our creator, but he is our sustainer, the one who leads us as a shepherd leads his sheep. അതിശയം അത്ഭുതകരമായി അവൻ നമ്മെ സൃഷ്ടിച്ചിരിക്കുകയാണ്. He has created us wonderfully. അവൻ നമ്മെ സൃഷ്ടിക്കുക മാത്രമല്ല, അവൻ നമ്മെ പരിപാലിക്കുകയും കൂടി ചെയ്യുന്നു എന്നാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. And he sustains us. നമ്മുടെ ഓരോരുത്തരുടെ അനുഭവത്തിൽ നിന്നും നമുക്കത് പറയുവാൻ കഴിയും. And it is our testimony this അവൻ morning. നമുക്കായി നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് നമുക്ക് ഈ പ്രഭാതത്തിൽ ആ വലിയവനായ ദൈവത്തിന് നന്ദി അർപ്പിക്കാം, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കാം. Let us worship this God for what he has done. നമുക്ക് അവൻ്റെ മുമ്പിൽ വണങ്ങാം, നമസ്കരിക്കാം, ആരാധിക്കാം. Let's kneel before the Lord and worship. ദൈവമായ കർത്താവ് അതിനേവരെയും സഹായിക്കട്ടെ. May the Lord help us to do that. തുടർന്നുള്ള സമയം സഹോദരന്മാർക്ക് ചിന്തകൾ പറയുന്നതിനുള്ള സമയമാണ്. സമയം തക്കത്തിൽ ഉപയോഗിച്ചാൽ വരുവിൻ വണങ്ങി നമസ്കരിപ്പിൻ, ഒരുമിച്ചുണർന്നു പുകഴ്ത്തിടുവിൻ. വരുവിൻ വണങ്ങി നമസ്കരിപ്പിൻ, ഒരുമിച്ചുണർന്നു പുകഴ്ത്തിടുവിൻ. ബലവും ബഹുമാനമാകവേ തിരുമുമ്പിൽ അർപ്പിച്ചു വീഴുവിൻ, വീഴുവിൻ. തിരുനാമമെന്നേക്കും വാഴ്ത്തുവിൻ. ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ, ആരിലും ഉന്നതൻ ക്രിസ്തുവാ. അവനൊപ്പം പറയാനൊരാളുമില്ല, അവനെ പോരാരാധ്യനാരുമില്ല. അവനൊപ്പം പറയാനൊരാളുമില്ല, അവനെ പോരാരാധ്യനാരുമില്ല. അവനിൽ ശരണപ്പെട്ടാരുമേ, ആരുമേ ഒരു നാളും വരെ
ഞങ്ങളിൽ സുന്ദരൻ വന്നിതനാരിലോ ഉന്നതൻ ക്രിസ്തുവാ. Praise the Lord. So last week I was in fellowship with the Party Believers Assembly in Chennai, and in this week I'm so happy to be back here in my home assembly. So for a brief meditation, can we turn to Daniel chapter 2 verses 44 and 45. Daniel chapter 2 verse 44 and 45. And in the days of these kings, the God of heaven will set up a kingdom which shall never be destroyed, and the kingdom shall not be left to other people. It shall break in pieces and consume all these kingdoms, and it shall stand forever. Inasmuch as you saw that the stone was cut out of the mountain without hands, and that it broke in pieces the iron, the bronze, the clay, the silver, and the gold, the great God has made known to the king what will come to pass after this. The dream is certain, and its interpretation is sure. So we know this passage, and we know this story right from our Sunday school days about how the king Nebuchadnezzar saw a dream and how Daniel interpreted the dream. And so we know that Daniel was an excellent prophet, and his writings were a source of hope and a source of comfort for the Jewish people that their beliefs will finally be vindicated, and God will send his Messiah to establish a kingdom where they can rule forever. And we come to the fulfillment of this prophecy in Matthew chapter 27 verses 36 and 37. So can we just read that portion as well? Matthew chapter 27 verse 36 and 37. Sitting down, they kept watch over him there, and they put up over his head the accusation written against him. This is Jesus, the King of the Jews. So here we see the so-called proclaimed Messiah, and in the eyes of the Jews, he was a complete failure. Right? He couldn't save himself from the men and from the Roman Empire, and here he is hung as a defeated man. But in reality, we see that Jesus was completing his life's mission, and that is, he established the kingdom of God. And it was not a kingdom that was born out of violence or through any other man means. And like it said in the prophecy, it was not by the means of man, but because of the love of God, he was willing to sacrifice his son, and he laid the foundation with Jesus Christ being the cornerstone, and he raised up a kingdom that surpassed all the other kingdoms of this world and will be there forever. And we can continue to thank and praise God for helping us also to be part of this great kingdom. May his name be glorified. സങ്കീർത്തനങ്ങൾ അതിൻ്റെ 146 സങ്കീർത്തനം അതിൻ്റെ 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. 146 സങ്കീർത്തനം 7 മുതൽ 9 വരെയുള്ള വാക്യം പ്രകാരം വായിക്കുന്നു. പീഡിതന്മാർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു. യഹോവ ബദ്ധന്മാരെ അഴിച്ചു വിടുന്നു, യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു. യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു, യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. യഹോവ പരദേശികളെ പരിപാലിക്കുന്നു, അവൻ അനാഥനെയും വിധവയെയും സംരക്ഷണം ചെയ്യുന്നു. എന്നാൽ ദുഷ്ടന്മാരുടെ വഴി അവൻ മറിച്ചു കളയുന്നു. നാം വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകതകളെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അവൻ എത്രമാത്രം കരുണയുള്ളവനാണ്, അവൻ എത്രമാത്രം മനുഷ്യരോടനുബന്ധിച്ച് അവൻ്റെ സ്നേഹം എത്രമാത്രം വലുതാണ് എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അവിടെ സങ്കീർത്തനക്കാരൻ ഒരു മനുഷ്യൻ കടന്നു പോകുന്ന ഓരോ അവസ്ഥകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവിടെയെല്ലാം അതിനുവേണ്ടി ദൈവം എങ്ങനെ പ്രതികരിക്കുന്നു, അങ്ങനെയുള്ളവരോട് ദൈവം എങ്ങനെ അവരെ കാണുന്നു എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അവിടെ നാം വായിച്ചത് പീഡിതന്മാർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ യാതൊരു വിധത്തിലും മുന്നോട്ട് കടന്നു വരുവാൻ സാധിക്കാതെ വണ്ണം ആരാലും തഴയപ്പെട്ട് അല്ലെങ്കിൽ ആരാലും അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള ആ അവസ്ഥയിൽ നിന്ന് ദൈവം പീഡിതന്മാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ദൈവം ന്യായം പാലിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ തുടർന്ന് നാം വായിക്കുന്നത് വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു, ബദ്ധന്മാരെ അവൻ അഴിച്ചു വിടുന്നു. അങ്ങനെ തുടങ്ങി കുരുടന്മാരെ സംബന്ധിച്ച്, കുനിഞ്ഞിരിക്കുന്നവരെ സംബന്ധിച്ച് അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ 8-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് നാം വായിക്കുന്നത് യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. ഇന്ന് നാം ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മളെ ജീവിതത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മളുടെ ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് എന്താണ് പറയുവാനായിട്ട് സാധിക്കുന്നത്? നാം എഫേസ്യ ലേഖനം അതിന്റെ 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം പ്രകാരം വായിക്കുന്നുണ്ട്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്നവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ആ
കർത്താവ് അവൻ നമ്മളെ നോക്കുമ്പോൾ, ദൈവം ഉന്നതത്തിൽ നിന്ന് നമ്മളെ നോക്കുമ്പോൾ നമ്മളുടെ അവസ്ഥ എന്തായിരുന്നു അത് നമ്മളിവിടെ കാണുന്നുണ്ട്. നാം അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. എന്നാൽ അവൻ നമ്മളെ ഉയർപ്പിപ്പാനായിട്ട് ഇടയായി തീർന്നു. ആ ദൈവത്തിന്റെ വാത്സല്യം നമ്മളോട് തോന്നുവാനായിട്ട് ഇടയായി തീർന്നു. നാം അതേ അധ്യായം തന്നെ അതിന്റെ 6-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ക്രിസ്തുയേശുവിൽ നമ്മെ കുറിച്ചുള്ള വാത്സല്യത്തിൽ തന്റെ കൃപയുടെ അത്യന്ത ദിനത്തെ വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. ആ വലിയവനായ ദൈവത്തിന് നമ്മളോട് വാത്സല്യം തോന്നിയപ്പോൾ അവൻ ആ ക്രിസ്തുയേശു മുഖാന്തരം നമ്മളെ സ്നേഹിപ്പാനായിട്ട് ഇടയായി തീർന്നു. നാം ഒന്ന് പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ആ വലിയവനായ ദൈവം നമ്മളോട് കാണിച്ച സ്നേഹം, അത് ആ ക്രിസ്തു യേശു നമ്മളെ സ്നേഹിച്ചു, അല്ലെങ്കിൽ ക്രിസ്തു യേശു ആ കാൽവരി കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. ആ നമ്മളുടെ മരണം അവൻ ഏറ്റെടുപ്പാനായിട്ട് ഇടയായി തീർന്നു. നമ്മളുടെ മരണം അവനോടെ ആ കാൽവരി കുരിശിൽ അവൻ അത് നമുക്ക് വേണ്ടി പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. നാം കാൽവരി കുരിശിലേക്ക് നോക്കുമ്പോൾ അവൻ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ്, കണ്ടാൽ അത്രമാത്രം വിരൂപനാക്കപ്പെട്ട് നമ്മുടെ കർത്താവ് അവൻ നമുക്ക് വേണ്ടി നമ്മുടെ അതിക്രമങ്ങൾ, നമ്മളുടെ പാപങ്ങൾ അവൻ ഏറ്റെടുക്കാനായിട്ട് ഇടയായി തീർന്നു. നാം പലപ്പോഴും പാടുന്ന ഒരു പാട്ടുണ്ട്, എന്തോരൻ വീതപ്പനെ ഈ പാപമേൽ. അതിലെ ഒരു വരി എന്നെ വളരെ ചിന്തിപ്പിക്കാറുണ്ട്. ആ വരി പ്രകാരമാണ്, സ്നേഹം പെരുകുന്നി പാതകനോടയ്യോ. ആ എഴുത്തുകാരൻ അത് എഴുതിയപ്പോൾ, പാട്ടുകാരൻ അത് എഴുതിയപ്പോൾ, ആ പാട്ടുകാരൻ ദൈവത്തിന്റെ സ്നേഹത്തെ കുറിച്ച്, അല്ലെങ്കിൽ ആ ക്രിസ്തു യേശു ആ കാൽവരി കുരിശിൽ കിടക്കുമ്പോൾ അവന് നമ്മളോട് തോന്നിയ സ്നേഹത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ, ആ ദൈവത്തിന് നമ്മളോട് സ്നേഹം തോന്നിയപ്പോൾ ആ കാൽവരി കുരിശിൽ അവൻ കണ്ടാലാളല്ല എന്ന് തോന്നുമാറ് അവന്റെ ശരീരമെല്ലാം വിരൂപമാക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അവൻ ഒരു മനുഷ്യനല്ല എന്ന് ഒരു മനുഷ്യൻ തോന്നണമെങ്കിൽ അവൻ എത്രമാത്രം വിരൂപനാക്കപ്പെട്ട് കാണും, അവൻ എത്രമാത്രം അവന്റെ മുഖമൊക്കെ എത്രമാത്രം മാറിക്കാണും. എന്നാൽ അവൻ അവിടെ കിടന്നുകൊണ്ടും അവന്റെ അവസാനത്തുള്ളി രക്തം വരെയും അവന് നമ്മളോട് സ്നേഹം തോന്നുവാനായിട്ട് ഇടയായി തീർന്നു. അത് കുറയുന്നതായിരുന്നില്ല, അത് ഓരോ നിമിഷം തോറും അത് നമ്മളെ സംബന്ധിച്ച് അത് പെരുകുന്നതായിരുന്നു. അത് നമുക്കിന്ന് ചിന്തിക്കുമ്പോൾ അത്രമാത്രം ഉന്നതമാണ്. അത് നമുക്ക് പാട്ടുകാരൻ ചിന്തിച്ച പോലെ ഒരു അയ്യോ ഭാവത്തോടുകൂടെയല്ലാതെ നമുക്കത് എങ്ങനെ പറയുവാനായിട്ട് സാധിക്കും? കാരണം അവൻ എന്നോട് സ്നേഹം തോന്നി, അവൻ എന്നോട് കരുണ തോന്നുവാനായിട്ട് ഇടയായി തീർന്നു. അവൻ ഈ പാതകനോട്, അല്ലെങ്കിൽ അതിക്രമം നിറഞ്ഞവനോട്, അല്ലെങ്കിൽ അങ്ങനെ മരിച്ച പാപങ്ങളാൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ സാധിക്കാത്ത നീതിമാന്മാരെ മാത്രം സ്നേഹിക്കുന്ന അങ്ങനെയുള്ള ദൈവം നമ്മളെ സ്നേഹിച്ചപ്പോൾ അവന് എല്ലാം വെടിയുവാനായിട്ട് അവനിടയായി തീർന്നു. അവനെല്ലാം വേണ്ട എന്ന് വയ്ക്കുവാൻ അവൻ, നാം തിരുവെഴുത്തുകൾ വായിക്കുന്ന പോലെ, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിച്ച് ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിനായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി തിളങ്ങുവാനായിട്ട് ഇടയായി തീർന്നു. അവൻ തന്നെത്താൻ ഒഴിപ്പാനായിട്ട് ഇടയായി തീർന്നു. അവൻ ആ ദൈവരൂപത്തിൽ നിന്ന് അവൻ മനുഷ്യ സാദൃശ്യത്തിലായി തീരുവാനായിട്ട് ഇടയായി തീർന്നു. അത് നമ്മളെ ഓർത്തപ്പോഴായിരുന്നു, നമ്മുടെ പാപക്കടങ്ങളെ ഓർത്തപ്പോഴായിരുന്നു നമ്മളോട് അവന് വലിയ വാത്സല്യം തോന്നുവാനായിട്ട് ഇടയായി തീർന്നു. ആ കാൽവരി കുരിശിലേക്ക് നോക്കുമ്പോൾ ആ ദൈവത്തിന്റെ വാത്സല്യം അത് പൂർണ്ണമായ നിലയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് നമ്മളെ സംബന്ധിച്ചായിരുന്നു, നമ്മളുടെ അതിക്രമങ്ങളെ ഓർത്തപ്പോഴായിരുന്നു. ആ വലിയ സ്നേഹത്തെ ഓർത്തുകൊണ്ട്, അവന് നമ്മളോട് തോന്നിയ ആ വലിയ കരുണയെ ഓർത്തുകൊണ്ട് നമുക്കിന്ന് പലക്കാലം അവനെ ആരാധിക്കാം, അവനെ മഹത്വപ്പെടുത്താം. അവന്റെ വലിയ നാം ഇന്നേക്കും മഹത്വപ്പെടുവാനായി. ആയിരങ്ങളിലോ പതിനായിരങ്ങളിലും ആയിരങ്ങളിലും പതിനായിരങ്ങളിലും മഹേശ്വരൻ വാഴ്ക വാഴ്ക നീ.
verse 18. The Gospel of Matthew, chapter 28, the last chapter, verse 18. And Jesus came and spoke to them, saying, all authority has been given to me in heaven and on earth. All authority has been given to me in heaven and on earth. We were meditating this morning in the Psalm about God who is a great king above all other gods. The one who created the heavens and the earth. The one who leads his people like a shepherd. We also meditated on the Messiah who came to free the prisoners, to give sight to the blind. Or the Messiah who came in the form of man. And we see also this Messiah is a king, the one whose kingdom has no end. And here we see Jesus declaring that all authority has been given to him in heaven and on earth. How can you get authority? It says it was given to him. If it is being given to you, then there is someone who is there who is giving it to you. And we see here it's all authority. The only person who has all authority is God himself. Authority can be usurped, it can be gained, or it can be given. And Jesus taught us that authority has to be given, because he himself was given the authority by God himself. How can you get authority? By obedience, by submission. Jesus has taught us that authority has to be given, and you have to, the way to it is through submission and through obedience. This great God has been given the authority, all authority in heaven and on earth. Therefore, his name is above every other name. Now his name is above every other name. And he has paved a way for us to come into his presence, to worship and call upon his name. With righteousness, with holy hands, we can worship him. Let us worship him for what he has done for us. May his name be glorified. In connection to the worship, let's turn our attention to Numbers chapter 21, verse 4 to 9. Numbers chapter 21, verse 4 to 9. And then they journeyed from the Mount Hor by the way of the Red Sea to the ground and the land of Edom. And the soul of the people became very discouraged on the way. And the people spoke against God and against Moses. Why have you brought us up here out of Egypt to die in the wilderness? For there is no food and no water, and our souls loathe and worthless bread. So the Lord sent the fiery serpent among the people, and they bit the people, and many of the people of Israel died. Therefore the people came to Moses and said, We have sinned, for we have spoken against Lord and against you. Pray to the Lord that he may take away the serpent from us. So Moses prayed for the people. Then the Lord said to Moses, Make a fiery serpent and set it on a pole. It shall be that everyone who has bitten, when they look at it, shall live. So Moses made a bronze serpent and put it on a pole. And so it was, if a serpent has bitten anyone, when he looked at the bronze serpent, he lived. May Lord bless his small words. This is a very familiar portion for us. We could see that here the people of Israel, after they are traveling, when they came with Moses, they are, like in the first word, when we see in like verse
5, like verse 4, we see that like the people were discouraged. The people were very tired and the people were discouraged. Okay? And when we see here why the people were discouraged, like because they're saying that they were complaining on the food what they have been eating, and they're complaining that there's no water. But they didn't realize what God has done for them. So when we see what has God done for them, they forgot what like the God who delivered them from the sin of Israel, from the sin of Egypt, and also from the bondage of Egypt, and also the same God who has separated the Red Sea so that these people can walk and save their lives. So God has given them salvation, and the same God who has sent the plague on Egypt and also on Pharaoh. And we can see that the same God who has killed the army of Pharaoh in the Red Sea, and they also forgot the same God who has killed the firstborn of Egypt so that the people of Israel can come out of the slavery. But when they came out, they were actually complaining that there's no food, there's no water, and they have come over here to die. This is the mindset of the people of Israel. Sorry, these are the people of Israel. And when we see that, when God saw that, when they spoke against God and Moses, God sent the fiery serpent. Okay? And when the fiery serpent came and it was biting the people and the people died, then they realized that they have sinned against a mighty God. Then they went to Moses and they said, Moses, we have sinned against you and the Lord, please forgive us. And then we can see read verse number 9, Moses made a bronze serpent and he raised it on the pole. Okay, and whoever has been bitten is, when they look upon the bronze serpent, they live. So when we compare this verse with the New Testament, for us also there was a bronze serpent which was raised on the cross of Calvary. And when we look up at the bronze serpent on the cross of Calvary, which is our Jesus Christ, who died on the cross of Calvary for us, when we look at him, we live. But there is one difference over here. God sent the fiery serpent that the people of Israel were afraid and then they went to the Lord. But when we read the New Testament, we did not do anything. We literally did not do anything. God loved us, so he sent his only begotten Son to die on the cross of Calvary for your sin and my sin. And when God sees us sitting in his presence today, he doesn't see you and me as an individual. He sees his only begotten Son's blood which was washed upon us. Because his Son's blood was washed upon us and we are sitting in his presence, which is the most holy place, and we are calling him Abba Father and we are worshipping him today. So this is a very precious opportunity which we have got over here to take part in the Lord's table, to take part in the Lord's blood. So when we are taking part in the Lord's blood and we are taking part in the Lord's table, let us re-examine ourselves. Are we worthy enough to take part in the Lord's table? Are we worthy enough for the love of the Lord? Are we worthy enough for the blood which was shed on the cross? Are we worthy enough for the love that he has showed us without even expecting anything from us? What we can give him today is the worship from our mouth. That is the only thing what Lord is expecting, and the true heart what we are worshiping him. Let's the Lord bless the small verse. Amen. Psalm 95 verse 6 and 7. Psalm 95, 6 and 7. Come, let us worship and bow down. Let us kneel before the Lord our Maker. For he is our God, and we are the people of his pasture, and the sheep of his hand. 95, 6 and 7. Come, let us worship and bow down. Let us kneel before the Lord our Maker. Come, let us worship and bow down. Let us kneel before the Lord our Maker. For he is our God, and we are the people of his pasture, and the sheep of his hand, and the sheep of his hand. Come, let us worship and bow down. Let us kneel before the Lord our God, our Maker.
Let us worship and bow down. Let us kneel before the Lord our God, our Maker. For He is our Lord, and we are the people of His pasture, and the sheep